എന്താണ് ബോട്ട് കണ്ടില്ലേ? അല്ല, ഇതിപ്പോൾ ബോട്ട് കുറച്ച് ഒരു 3 അടി മാത്രമേ ബോട്ട് പൊങ്ങി കിട്ടിയിട്ടുള്ളൂ. ഇനി അതിൻ്റെ ഉള്ളിലൂടെ അതിൻ്റെ ഉള്ളിലേക്ക് കടക്കാനുള്ള അടിവീതിക്ക് അനുസരിച്ചുള്ള ഹൈറ്റ് അല്ല, ഹൈറ്റ് ഓവറാണ്. പണി പാളാനില്ല, കൈകാര്യം ചെയ്യണോന്റെ മിടുക്ക് പോലാണ്. അതായത് എഞ്ചിൻ ഓടിക്കല് തിരിക്കലാണ് പ്രശ്നം. നിങ്ങളെ സാധനം ഇപ്പൊ കണ്ട കാഴ്ചക്ക് പ്രശ്നമൊന്നുമില്ല. ഫുള്ളായി കഴിഞ്ഞാലും ഓടിക്കണോന്റെ കൈകാര്യമാണ്. ഈ ബോട്ടിന്റെ ദുരന്തം അറിഞ്ഞുകൊണ്ട് വരുത്തിയ ഒരു ദുരന്തമാണ്. ഡ്രൈവർ അറിഞ്ഞിട്ടും അറിയാത്തതുപോലെ വന്ന അതിനാണ് ഇതിൻ്റെ വരവുണ്ടായിരുന്നതെന്ന് ദൃക്സാക്ഷികൾ പറയുന്നത്. ഇതുവഴിയാണ് ബോട്ട് വന്നത്. ഇവിടെ വെച്ചാണ് ബോട്ട് അപകടത്തിൽപ്പെട്ടത്. ഇവിടെ നിന്നും നേരെ വലിച്ചു കയറ്റുകയാണ് ചെയ്തത്. വലിച്ചു കയറ്റിയ സ്ഥലമാണ് ഇതെന്നാണ് ഞാനിത് ഷൂട്ട് ചെയ്തത്. നിരവധി പേർ ഇവിടെ ഇതിനകം തന്നെ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഈ സംഭവം എന്താണെന്ന് അറിയാനുള്ള ആകാംക്ഷയിലാണ് ഒരുവിധം ആൾക്കാരെല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ ബോട്ട് നിർമ്മാണത്തിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വ്യക്തമാകും. ബോട്ടിനെ കുറിച്ച് അറിയാവുന്നവർക്ക് തന്നെ ഇത് കൃത്യമായി അറിയാവുന്ന ഒരു സംഭവം തന്നെയാണ്. ഇപ്പോഴും അവിടെ തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഈ സ്റ്റാർട്ടിംഗ് പോയിന്റ് മുതൽ അവിടെ നിന്ന് ഇങ്ങോട്ടൊരു നല്ലൊരു വളവാണ് കാണുന്നതല്ല, അതാണ് സത്യം. അവിടെ നിന്നും കൂടുതൽ ആളെ കയറ്റിയാണ് ഈ ബോട്ട് സഞ്ചരിച്ചത്. ബോട്ട് അവിടുന്ന് നല്ല സ്പീഡിൽ ആ വളവ് വളയ്ക്കുകയും അതുപോലെ തന്നെ ആ ബോട്ട് ഒരു വശത്തേക്ക് നന്നായി ചെരിയുകയാണ് ചെയ്തത്. ആ ചെരിഞ്ഞത് വകവെക്കാതെ അതിൻ്റെ ഡ്രൈവർ ബോട്ട് വീണ്ടും മുന്നോട്ടെടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇത് അപകടത്തിൽ പെടുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഡ്രൈവർ മനഃപൂർവ്വം ആ ബോട്ട് മുൻപോട്ടെടുത്തതാണ് ഇതിന് വിനയായത്. ഇത് കണ്ടുകൊണ്ട് അവിടെ ഒരു വല വീശുന്ന ഒരാൾ നമ്മോട് നേരിട്ട് കണ്ട് പറഞ്ഞ ഒരു കാര്യമാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഒരുപാട് ആൾക്കാരും സന്നദ്ധ പ്രവർത്തകരും ഇവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ വലിയൊരു നേതാക്കന്മാർ ഇവിടെ എത്തിയിട്ടുണ്ട്. കണ്ട് മനസ്സിലാക്കാൻ വന്നവരാണ്. ഈ ബോട്ടിൻ്റെ തന്നെ നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. ഇത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതൊരു ബസ്സിൻ്റെ സൈഡ് എങ്ങനെയാണോ അതുപോലെയാണ് ഇതിൻ്റെ വർക്ക്. കറക്റ്റും ഒരു ബസ്സിൻ്റെ സൈഡ് ഭാഗമായി തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇത് തന്നെ ഈ ബോട്ടിൻ്റെ ദുരന്തം കൂട്ടാൻ സഹായിച്ചത്. കാരണം ഇതിലൂടെ ഒരു വ്യക്തിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നു പോകാൻ തന്നെ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാവും എന്ന് നമുക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാവുന്നതാണ്. കാരണം ഇപ്പോൾ അവിടെ പണി കണ്ടുകൊണ്ട് ഇതിന് ഗ്ലാസ് പൊട്ടിച്ച് ഒരാളെ പുറത്തെടുക്കുക എന്ന അസാധ്യമായ കാര്യം. അതുകൊണ്ട് തന്നെയാണ് ഇതിൽ നിന്നും രക്ഷപ്പെടുത്താൻ ഒരുപാട് ബുദ്ധിമുട്ടിയത്. ഇതിൽ നിന്ന് രക്ഷാപ്രവർത്തനം നടത്തുന്നവരെ പരിക്കേറ്റ് കൈ ഒടിഞ്ഞ് ആശുപത്രിയിൽ പോയ ആളുകൾ വരെ ഉണ്ട്. കാരണം അത്രയും ഗതികെട്ടാണ് ഇത് രക്ഷപ്പെടുത്താൻ ചെയ്തത്. ഈ ബോട്ടിൻ്റെ അടിഭാഗം ഒരു സാധാ മീൻ പിടിക്കാൻ ഉപയോഗിക്കുന്ന ഒരു ബോട്ട് ആണ്. അതിൻ്റെ രൂപകൽപ്പനയാണ് ഇത് ചെയ്തിരിക്കുന്നത്. ആ ബോട്ടിൻ്റെ മേലെയാണ് ഇത്രയും മോഡിഫിക്കേഷൻ ചെയ്ത് ഒരു സാധാരണ ഒരു ഇല്ലാത്ത ബോട്ട് മോഡലാക്കി എടുത്തിരിക്കുന്നത്. അത് അവിടെ ചെന്ന് നോക്കിയാൽ തന്നെ നമുക്ക് വ്യക്തമായിട്ട് അറിയാൻ പറ്റും. അടിയുടെ വീതി നോക്കുമ്പോൾ മേലേക്ക് വന്ന വീതി ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. ഒരു മീൻ ബോട്ടാകുമ്പോൾ അതിൻ്റെ
അടിവശത്ത് ഒരുപാട് മീനും കാര്യങ്ങളും എല്ലാമായിട്ട് അതിൻ്റെ അടിവശത്ത് പോകുമ്പോൾ ആ അടിഭാഗം അത്രയും സേഫ്റ്റി ആയിരിക്കും. ഇത് അടി വെറും ശൂന്യം, മേലേക്ക് ഇതിൻ്റെ ലോഡ് കംപ്ലീറ്റ് വരുന്നത് കൊണ്ട് മാത്രമാണ് ഈ ബോട്ട് ഇങ്ങനെ അപകടപ്പെടുന്നത്. ഇതുപോലുള്ള ദുരന്തങ്ങൾ ഉണ്ടാവാതിരിക്കട്ടെ. ഇത് അറിഞ്ഞിട്ടും ഇതിനെതിരെ പ്രവർത്തിച്ചവരും ഇതിനെതിരെയും ഒരു അനക്കവുമില്ലാതെയാണ് നമ്മുടെ അധികൃതർ ഉണ്ടാതിരുന്നത്. കാരണം ഇവരോട് എന്തെങ്കിലും ചോദിച്ചാൽ തന്നെ ഇത് തട്ടിക്കരുതുകയും ആരാണെന്നുള്ള ചോദ്യമാണ് അവർ ചോദിക്കുക. അത്രത്തോളം ആളുകളെയാണ് ഇവരിതിൽ പിടിച്ചു കയറ്റുന്നത്. ഞാൻ നേരിട്ട് കണ്ട ഒരു കാഴ്ച കൂടിയാണ്. കാരണം ഇതിലെത്ര പേര് പോകുമെന്ന് ചോദിച്ചപ്പോൾ ഒരു പ്രാവശ്യം ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് 2 പേർക്കൊക്കെ പോകാമെന്നാണ്. കാരണം അവർ അത്ര ആളതിൽ കുത്തിക്കയറ്റുന്നതുകൊണ്ട് ഞാനത് കണ്ടതുമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാനിത് പറയാൻ കാരണം. 50 ആൾ ആ വണ്ടിയിൽ കയറിയാൽ ആ ബോട്ടിൽ കയറിയാൽ തികച്ചായിട്ടുമായും ആ ബോട്ട് മറയാൻ സാധ്യതയുണ്ട്. കാരണം മേൽഭാഗത്ത് ആളുകൾ കൂടുതലായി നിന്നാൽ ഒരു വളവ് വരുമ്പോൾ എല്ലാവരും ഒരു ഭാഗത്തേക്ക് ചെരിയും. ആ ചെരിയുന്ന ഭാഗമായിട്ട് മുകളിലുള്ള ആൾക്കാർ കൂടുതലായി ഒരു വശത്തേക്ക് ചെരിഞ്ഞു കഴിഞ്ഞാൽ ആ ബോട്ട് ആ ഭാഗത്തേക്ക് മറയുന്നതാണ്. പ്രത്യേകിച്ചും അടിയിൽ കനം കൂടുതലില്ലാത്തത് കൊണ്ടും മേൽഭാഗത്തേക്ക് കൂടുതൽ കനം ഉള്ളതുകൊണ്ടും ആ ബോട്ട് 100% മറിഞ്ഞിരിക്കും. അതുതന്നെയാണ് ഇവിടുത്തെ അപകടത്തിന് സാധ്യത വർദ്ധിക്കാൻ കാരണം. അപകടം വന്നിട്ട് കുറേ നേതാക്കന്മാർ വന്നിട്ട് അവർ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇതിനു വേണ്ടി പ്രവർത്തിച്ച, അതായത് ഇതിനു വേണ്ടി ഒത്താശ ചെയ്യുന്ന ഉദ്യോഗസ്ഥർ ആരായാലും അവരെയാണ് ശരിക്കും ശിക്ഷിക്കേണ്ടത്. അല്ലാണ്ട് ഈ ബോട്ടിൻ്റെ മുതലാളിയോ അല്ലെങ്കിൽ അതിലെ ജീവനക്കാരെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് ഓടിച്ച ഒരാൾ ഇതിൻ്റെ പ്രത്യേകം ഉത്തരവാദി തന്നെയാണ്. എന്നാലും ഇത് വരാതെ നോക്കേണ്ടത് ഇതിൻ്റെ അധികൃതരാണ്. കാരണം ഇത് ലൈഫ് ജാക്കറ്റ് കൊടുക്കാതിരുന്നത് എന്തുകൊണ്ടാണ്? ഇത്രയധികം ആളെ കയറ്റുമ്പോൾ എന്തായാലും നിർബന്ധമായിട്ട് കൊടുക്കണ്ടേ? അത് ചെയ്യാതിരുന്നത് വൻ തെറ്റ് തന്നെയാണ്. അതുതന്നെയാണ് ഇതിന് ദുരന്തം ഏറെ ഉണ്ടാക്കാൻ കാരണം. സുരക്ഷാ സംവിധാനങ്ങളില്ലാത്ത ബോട്ടുകളിൽ മാക്സിമം നമ്മൾ കയറാതിരിക്കുന്നതായിരിക്കും ഉണ്ടാകുന്നത്. ദുരന്തം വന്നു കഴിഞ്ഞാൽ എല്ലാവരും ഓടി വരുമെങ്കിലും പിന്നീട് ആരും തിരിഞ്ഞു നോക്കില്ല. അതാണ് അവസ്ഥ. ഏതൊരു ദുരന്തം വരാൻ എളുപ്പമാണ്. വന്നു കഴിഞ്ഞാൽ അവരെ കുറ്റം പറയും. അത് കഴിഞ്ഞാൽ അവർ മുഴുവൻ തട്ടിപ്പോകുന്നതാണ് ഇവിടുത്തെ ഒരു രീതി എന്ന് എല്ലാവർക്കും അറിയാവുന്നതുമാണ്. ഒരു ബസ് അപകടം നടന്നപ്പോൾ നമ്മുടെ നാട്ടിലെ ബസ്സിൻ്റെ പെയിൻറ്റ് മാറ്റിയ നാടാണ് നമ്മുടെ കേരളം. അതുപോലെ ഇനി ഇതിന് എന്ത് മാറ്റും എന്നുള്ളത് നമുക്ക് നോക്കിക്കാണേണ്ട ഒരു സ്ഥിതിഗതിയാണ് ഇനിയുള്ളത്. അപ്പം നമ്മുടെ ഒരു അവസ്ഥ എല്ലാവരും ഒന്ന് നോക്കണേ. ഇത് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്.